നമസ്കാരം, മാസ്റ്ററിംഗ് എഡ്യൂടെക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ടൈപ്പ് റൈറ്ററിനെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ ടൈപ്പ് റൈറ്ററിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ടൈപ്പ് റൈറ്റർ കണ്ട് പഠിക്കാൻ പോവുകയാണ്. അപ്പം ഇതാണ് നമ്മുടെ ടൈപ്പ് റൈറ്റർ എന്ന് പറയുന്നത്. അപ്പം ടൈപ്പ് റൈറ്റിംഗ് പഠിച്ചിട്ടുള്ള എല്ലാവർക്കും ടൈപ്പ് റൈറ്ററും അതിൻ്റെ ഏകദേശ പാർട്സൊക്കെ അറിയാമായിരിക്കും. നമ്മൾ ടൈപ്പിങ്ങിന് വേണ്ടിയിട്ട് സ്പീഡ് ടൈപ്പിങ്ങിന് വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ കീബോർഡ് തൊട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഈ ഒരു പോർഷനാണ് ഏതെന്ന് പറയുന്നത് നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ കീബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ കീബോർഡിൽ മെയിനായിട്ടും എത്ര കീസ് ഉണ്ടെന്ന് ചോദിച്ചാൽ 44 കീസാണ് നമ്മുടെ കീബോർഡിനകത്ത് ഉള്ളത്. അപ്പോൾ ഏതൊക്കെ കീസാണെന്ന് വെച്ചാൽ ക്യാരക്ടർ കീസും ഉണ്ട്, അതുപോലെ തന്നെ നോൺ ക്യാരക്ടർ കീസും ഉണ്ട്. ക്യാരക്ടർ കീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു ABCD, അതുപോലെ തന്നെ 1 2 3 പോലെയുള്ള നമ്പേഴ്സ്, അതുപോലെ തന്നെ %, സിമ്പിൾസ് ഒക്കെ ഉള്ള കീസിനെ നമ്മൾ എന്ത് പറയും? ക്യാരക്ടർ കീസ് എന്ന് പറയും. അതുപോലെ തന്നെ നോൺ ക്യാരക്ടർ കീസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്പേസ് ബാർ കണ്ടോ, ഇതെന്താണ്? നോൺ ക്യാരക്ടർ കീ ആണ്. അതുപോലെ തന്നെ ഷിഫ്റ്റ് ലോക്ക്, ഇതൊക്കെ എന്താണ്? നോൺ ക്യാരക്ടർ കീസാണ്. ടാബുലേറ്റർ ബാർ, ടാബുലേറ്റർ കീ, ഇത് ടാബുലേറ്റർ സെറ്റ് കീയുമുണ്ട്, അതുപോലെ തന്നെ ടാബുലേറ്റർ ക്ലിയർ കീസും ഉണ്ട്. അങ്ങനെ 44 കീസാണ് നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ കീബോർഡിനകത്ത് ഉള്ളത്. ഇനി നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ കീബോർഡിൻ്റെ ലേഔട്ട് ഏതാണെന്ന് ചോദിക്കും. ഏത് ലേഔട്ടിലുള്ളതാണ്? ഇവിടെ കണ്ടോ, QWERTY, കൊട്ടി ലേഔട്ടിലുള്ളതാണ് നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ കീബോർഡിൻ്റെ ലേഔട്ട് എന്ന് പറയുന്നത്. എന്താണ്? കൊട്ടി ലേഔട്ടാണുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ കീബോർഡിനകത്ത് ഹോം കീസ് ഏതൊക്കെയാണെന്ന് ചോദിക്കും. ഹോം കീസ് എന്ന് പറഞ്ഞാൽ ASDF, അതുപോലെ തന്നെ LKJ, ഇവയാണ് ഹോം കീസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ടൈപ്പ് ചെയ്ത് പഠിക്കുമ്പോൾ, സ്പീഡ് ടെസ്റ്റിന് വേണ്ടി നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ നമ്മുടെ വിരലുകൾ നമ്മൾ പ്ലേസ് ചെയ്യുന്നത് ഏത് കീസിലാണ്? നമ്മുടെ ലെഫ്റ്റ് ഹാൻഡിലെ 4 വിരലുകളും, അതുപോലെ തന്നെ റൈറ്റ് ഹാൻഡിലെ 4 വിരലുകളും നമ്മൾ പ്ലേസ് ചെയ്യുന്നത് ഈ ASDF LKJ എന്ന് പറയുന്ന ഇതിലായിട്ടായിരിക്കും നമ്മൾ പ്ലേസ് ചെയ്ത് വെക്കുന്നത്. ഇവിടെ നിന്നുമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? മറ്റുള്ള കീസിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈ കീസിനെ ഹോം കീസ് എന്ന് പറയുന്നത്. ഏതൊക്കെയാണ്? ASDF, അതുപോലെ തന്നെ LKJ ആണ് ഹോം കീസ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ 2 കൈകളിലെയും ലിറ്റിൽ ഫിംഗേഴ്സ് നമ്മൾ പ്ലേസ് ചെയ്യുന്ന 2 കീസ് ഉണ്ട്, എയും സെമിക്കോളനും. അപ്പോൾ ഈ എയെയും സെമിക്കോളനെയുമാണ് ഗൈഡ് കീസ് എന്നറിയപ്പെടുന്നത്. അതായത് ഗൈഡ് ചെയ്യാൻ വേണ്ടി, ഗൈഡ് ഫിംഗേഴ്സ് ആണ് നമ്മുടെ ലിറ്റിൽ ഫിംഗേഴ്സ്. അപ്പോൾ ഗൈഡ് കീസ് എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്? എയും സെമിക്കോളനുമാണ് ഗൈഡ് കീസ് എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഈ കീബോർഡിനകത്തുള്ള N എന്ന് പറയുന്ന കീ, ഈ കീയാണ് മാസ്റ്റർ കീ എന്നറിയപ്പെടുന്നത്. അതായത് നമ്മുടെ കീബോർഡിൻ്റെ അലൈൻമെൻറ്റ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ പ്ലേസ് ചെയ്യുന്ന കീ എന്ന് പറയുന്നത് N എന്ന് പറയുന്ന കീയാണ്. അതുകൊണ്ടാണ് N എന്ന് പറയുന്ന കീ മാസ്റ്റർ കീ എന്നറിയപ്പെടുന്നത്. പിന്നെ ഇതിനകത്തുള്ള ലോങ്ങസ്റ്റ് കീ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? സ്പേസ് ബാർ ആണ് ലോങ്ങസ്റ്റ് ആയിട്ടുള്ള കീ. യൂണിവേഴ്സൽ ബാറുമായിട്ട് ഡയറക്റ്റ് കണക്ഷനുള്ള കീ ഏതാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ സ്പേസ് ബാർ ആണ്. പിന്നെ ഉള്ളത് നമ്മുടെ ഷിഫ്റ്റ് കീയും ഷിഫ്റ്റ് ലോക്ക് കീയുമാണ്. ഷിഫ്റ്റ് കീ എന്ന് പറഞ്ഞാൽ നമുക്ക് അപ്പർ കേസ് ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏത് യൂസ് ചെയ്യുന്നത്? ഷിഫ്റ്റ് കീ. നമ്മൾ ഈ ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് വെച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അപ്പർ കേസ് ലെറ്റേഴ്സ് ടൈപ്പ് ചെയ്യുന്നത്. ഇനി ഷിഫ്റ്റ് ലോക്ക് കീ ഉണ്ട്. ഷിഫ്റ്റ് ലോക്ക് കീ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് അപ്പർ കേസ് ലെറ്റേഴ്സ് കിട്ടണമെങ്കിൽ നമുക്കിപ്പോൾ ഇതെന്താണ്? ഷിഫ്റ്റ് ലോക്കാണ്. നമ്മൾ എന്ത് ചെയ്തു? പ്രസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ഷിഫ്റ്റ് ലോക്ക്. ഇനി നമ്മൾ ടൈപ്പ് ചെയ്താൽ നമുക്ക് കണ്ടിന്യൂസ് അപ്പർ കേസ് ലെറ്റേഴ്സ് ആയിരിക്കും വരുന്നത്. അപ്പോൾ ഷിഫ്റ്റ് കീയും ഉണ്ട്, ഷിഫ്റ്റ് ലോക്ക് കീയും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ പഴയ നമ്മുടെ ടൈപ്പ് റൈറ്റർ, പണ്ടത്തെ പഴയ ടൈപ്പ് റൈറ്ററാണ്. അപ്പോൾ ഇതിനകത്ത് 2 ഷിഫ്റ്റ് ലോക്ക് കീ ഉണ്ട്. പക്ഷെ നമുക്ക് എക്സാമിന് ചോദിക്കുമ്പോൾ ഇപ്പോൾ ഷിഫ്റ്റ് ലോക്ക് കീ എത്രയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഷിഫ്റ്റ് ലോക്ക് കീയും അതുപോലെ തന്നെ 2 ഷിഫ്റ്റ് കീയുമാണ് ഉള്ളത്. ഇപ്പോൾ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് ഷിഫ്റ്റ് കീസ് ഉണ്ട്. 2 ഷിഫ്റ്റ് കീസ് ആണുള്ളത്. ഷിഫ്റ്റ് ലോക്ക് കീ എന്ന് പറഞ്ഞാൽ ഒരു ഷിഫ്റ്റ് ലോക്ക് കീ ആണുള്ളത്. പിന്നെ ലേഔട്ട് എന്ന് പറയുന്ന കൊട്ടി ലേഔട്ടാണ്. പിന്നെ ഹോം കീസ് എന്ന് പറയുന്ന ASDF LKJ ആണ്. അതിൽ ഗൈഡ് കീസാണ് എയും, എന്ന് പറയുന്നത് മാസ്റ്റർ കീ എന്ന് പറയുന്നത് N ആണ്. പിന്നെ നമുക്ക് ഒരു ഫിക്സഡ് ലെങ്തിൽ നമുക്ക് ടൈപ്പ് ചെയ്യണം, അതെങ്കിൽ ടാബ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏത് യൂസ് ചെയ്യുന്നത്? ടാബുലേറ്റർ ബാർ യൂസ് ചെയ്യുന്നത്. ഇവിടെ ടാബുലേറ്റർ ബാർ ഉണ്ട്, അതുപോലെ തന്നെ ടാബുലേറ്റർ സെറ്റ് കീ ഉണ്ട്, ടാബ് ക്ലിയർ കീ ഉണ്ട്.
പിന്നെ ഉള്ളത് ഈ കണ്ടോ, ഈ KR എന്ന് കാണുന്നത് ഇത് കീ റിലീസ് ആണ്. കീ റിലീസറാണ്. അതായത് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ചില കീസൊക്കെ എന്ത് ചെയ്യും, അവിടെ ജാം ആവും. അതായത് ടൈപ്പ് ബാർ അവിടെ നമുക്ക് സ്റ്റക്കായിട്ട് എന്ത് ചെയ്യും, ടൈപ്പ് ചെയ്യാൻ പറ്റത്തില്ല, ഒരുപാടെണ്ണം ഒരുമിച്ച് സ്റ്റക്കായിട്ടിരിക്കും. അപ്പോൾ അതിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ കീ റിലീസർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് 2-3 വട്ടം നമ്മൾ അടിച്ച് കഴിയുമ്പോഴത്തേക്കും എന്ത് ചെയ്യും, ആ കീസ് റിലീസാവും. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ ഒരു കീ ഉണ്ട് കണ്ടോ, ഇവിടെ ഈ ഒരു ഡബിൾ ഡയറക്ഷനിലുള്ള ആരോ ഉള്ള ഒരു കീ ഉണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ചിലതിനകത്ത് MR എന്നായിരിക്കും കാണുന്നത്. അതാണ് മാർജിൻ റിലീസറാണ്. മാർജിൻ റിലീസർ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ മാർജിൻ സെറ്റ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു മാർജിൻ റിലീസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കീയാണ് മാർജിൻ റിലീസ് കീ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലെത്തി, നമ്മൾ ടൈപ്പ് ചെയ്ത് ആ ഒരു വേർഡ് ടൈപ്പ് ചെയ്ത് തീർന്നില്ല. അപ്പം അതിനെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏത് യൂസ് ചെയ്യുന്നത്, മാർജിൻ റിലീസർ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഇവിടെ നമുക്കറിയാം, ഇവിടെ നമ്മൾ മാർജിൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ടൈപ്പ് ചെയ്ത് പേപ്പറിൽ ഈ ഒരു പൊസിഷൻ വരെ വന്നു കഴിയുമ്പോൾ പിന്നെ അങ്ങോട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ടൈപ്പ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ നോക്കി നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്ത് വന്നു നമ്മൾ ആ ഒരു പൊസിഷനിൽ വരുമ്പോഴത്തേക്കും അത് നിൽക്കും, പിന്നെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ഇത് കണ്ടോ, ഇവിടെ കീസ് ജാമായിരിക്കുന്നുണ്ട്. ഇപ്പോൾ 1-2 കീസ് ഇവിടെ വന്ന് ജാമായിരിപ്പുണ്ട്. അപ്പം നമുക്കിതിനെ എന്ത് ചെയ്യാം, നമ്മുടെ കീ റിലീസർ കണ്ടോ, കീ റിലീസർ യൂസ് ചെയ്തിട്ട് നമ്മളിങ്ങനെ തട്ടുമ്പോഴത്തേക്ക് കണ്ടോ അത് പോകും. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ മാർജിൻ ഇവിടെ വന്ന് നമ്മൾ ടൈപ്പ് ചെയ്തു പിന്നെ പോകുന്നില്ലല്ലോ. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, മാർജിൻ റിലീസർ യൂസ് ചെയ്തിട്ട് കണ്ടോ, ഇപ്പം ഞാൻ മാർജിൻ റിലീസർ യൂസ് ചെയ്തു, അപ്പോൾ എനിക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് മാർജിൻ റിലീസർ. അപ്പം കീസ് ഏതൊക്കെയുണ്ട് ഇവിടെ, എയും സെമിക്കോളനുമാണ് ഗൈഡ് കീസ് എന്ന് പറയുന്നത്. പിന്നെ KR എന്ന് പറയുന്നതാണ് കീ റിലീസർ. അതുപോലെ തന്നെ ഈ ഡയറക്ഷൻ, ഈ ഡബിൾ ഡയറക്ഷൻ കാണിച്ചിരിക്കുന്ന ഈ ഒരു ആരോ കീ. അതല്ലാന്നുണ്ടെങ്കിൽ ചില കീസിൽ MR എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതെന്ന് പറഞ്ഞാൽ എന്താ, മാർജിൻ റിലീസറാണ്. നമ്മുടെ ഡോഗ് ബ്ലോക്കുമായിട്ട് ഡയറക്റ്റ്ലി കണക്ഷനുള്ള കീ ഏതാണെന്ന് ചോദിച്ചാൽ ഏത് കീ ആണ്, നമ്മുടെ സ്പേസ് ബാറാണ്. ലോങ്ങസ്റ്റ് കീ ആണ് ഏതെന്ന് പറയുന്നത്, സ്പേസ് ബാർ എന്ന് പറയുന്നത്. കണ്ടോ, ഇതിൻ്റെ അടിയിലൂടെ ഓരോ ഇത് പോയേക്കുന്നുണ്ടോ, ഇതെന്താ, നമ്മുടെ ഡോഗ് ബ്ലോക്കുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ എക്സാമിന് ചിലപ്പോൾ ചോദിക്കും ഡോഗ് ബ്ലോക്കുമായിട്ട് ഡയറക്റ്റ് കണക്ഷൻ ഉള്ള കീ ഏതാണെന്ന് ചോദിച്ചാൽ അത് ഏതാണ്, സ്പേസ് ബാറാണ്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും, ഇവിടെ 3 ഈ റൈറ്റ് സൈഡിലായിട്ട് കണ്ടോ, ഇതാണ് എന്ത്, റിബൺ ഇൻഡിക്കേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ റിബണിൽ 3 പൊസിഷൻസ് ഉണ്ട്. ഏതൊക്കെയാണ്, ബ്ലാക്ക്, വൈറ്റ്, അതുപോലെ തന്നെ ഇവിടെ റെഡ് കളറാണ്. ചിലതിൽ എന്താ ബൈക്രോൺ റിബൺ നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പോൾ ബൈക്രോൺ റിബൺ യൂസ് ചെയ്യുന്നത് എന്തിനാണ്, നമ്മൾ കളർ ടൈപ്പിങ്ങിന് വേണ്ടിയിട്ടാണ്. അതിൽ ചിലപ്പോൾ റെഡ് അല്ലെങ്കിൽ ബ്ലൂ കളർ കാണും. അപ്പോൾ ഇവിടെ 3 പൊസിഷൻസ് ആണ് ഈ ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നോക്കി, ഇതിനകത്ത് ബ്ലാക്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ നമുക്കിത് ഇതുപോലെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം, ഏത് വേണം, ഏത് പൊസിഷൻ വേണം എന്നുള്ളത് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ബ്ലാക്ക് നമ്മൾ നോർമൽ ടൈപ്പിങ്ങിന് വേണ്ടിയിട്ട് ഏതിലാണ് റിബൺ ഇൻഡിക്കേറ്റർ, ബ്ലാക്കിലായിരിക്കും. വൈറ്റ് എന്ന് പറയുന്ന സ്റ്റെൻസിൽ കട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്, വൈറ്റ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കളറ് ബ്ലൂ ഓർ റെഡ് കളർ യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കളർ ഇൻഡിക്കേറ്റർ റെഡിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കളർ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും യൂസ് ചെയ്യുന്നത്. സാധാരണ നമ്മൾ ബ്ലാക്ക് കളർ നോർമൽ റിബണാണ് യൂസ് ചെയ്യുന്നത്. കളർ റിബൺ യൂസ് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എവിടെയാണെന്ന് ചോദിക്കും, ഈ റിബൺ ഇൻഡിക്കേറ്റർ അല്ലെങ്കിൽ റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ടൈപ്പ് റൈറ്ററിൻ്റെ റൈറ്റ് സൈഡിലായിട്ടായിരിക്കും. ചില ടൈപ്പ് റൈറ്ററിൽ ഈ ഒരു ഭാഗത്തായിട്ട് കാണാൻ പറ്റും. അപ്പോൾ റൈറ്റ് സൈഡിലായിരിക്കും എന്തുണ്ടാവുക, റിബൺ പൊസിഷൻ ഇൻഡിക്കേറ്റർ കാണുക. ഇനി നമ്മുടെ ഈ ഒരു പൊസിഷൻ കണ്ടോ, ഇതിനെ എന്താണ് പറയുന്നത്, ഇതിനെ ടോപ്പ് പ്ലേറ്റ് എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഹൗൾ അല്ലെങ്കിൽ കൗൾ അല്ലെങ്കിൽ ഹൂഡ് എന്നും നമ്മൾ ഇതിനെ പറയും. ടോപ്പ് പ്ലേറ്റ്, കൗൾ അല്ലെങ്കിൽ ഹൂഡ് എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ഒരു ഇതിനെയാണ്. ഇത് വെച്ചിട്ടാണ് നമ്മുടെ ഈ ടൈപ്പ് ബാസ്ക്കറ്റിനെ കവർ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇതെടുത്ത് മാറ്റി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ടൈപ്പ് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. അപ്പം ഇവിടെ എന്തൊക്കെ പോർഷനാണ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇവിടെ നോക്കി, ഇതാണ് ടൈപ്പ് ഗൈഡ്. അപ്പം നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു കീ കണ്ടോ, ഞാനിപ്പോൾ ടൈപ്പ് ചെയ്യുമ്പോൾ ആ ഒരു ഈ ടൈപ്പ് ബാർ വന്ന് പ്രസ് ചെയ്യുന്നത് എവിടെയാണ്, ഇതിൻ്റെ സെൻറ്ററിലേക്കാണ് പോകുന്നത്. കണ്ടോ, ഈ സെൻറ്റർ വഴിയാണ് ഇതിവിടെ ടൈപ്പ് ചെയ്യുന്നത്. ഇതാണ് ടൈപ്പ് ബാർ എന്ന് പറയുന്നത്. ഈ ഒരു പൊസിഷൻ ഇതാണ് എന്ത്, ടൈപ്പ് ഹെഡിൻ്റെ ഇവിടെ ടൈപ്പ് ഫേസ് ആണ്. ഈ ടൈപ്പ് ഫേസിൽ 2 ലെറ്റർ വീതമായിരിക്കും ഓരോ ടൈപ്പ് ഫേസിലും ഉണ്ടാവുക. കണ്ടോ, നമുക്കിവിടെ കാണാൻ പറ്റും
ഓരോ ടൈപ്പ് ഫേസിൻ്റെയും 2 ലെറ്റേഴ്സ് വീതം. അതിപ്പോൾ നമുക്ക് എന്താ ക്യാപിറ്റൽ ലെറ്റർ സ്മോൾ ലെറ്റർ അങ്ങനെ പറയാൻ പറ്റത്തില്ല. ചിലതിൽ സിമ്പിൾസ് ആയിരിക്കും, ചിലതിൽ നമ്പേഴ്സ് ആയിരിക്കും. അപ്പോൾ 2 ലെറ്റേഴ്സ് ആയിരിക്കും ഓരോ ടൈപ്പ് ഫേസിലും ഉണ്ടാവുക. ഇതെന്ന് പറയുന്നത് ടൈപ്പ് ബാറാണ്. ടൈപ്പ് ബാറിൻ്റെ അറ്റത്താണ് എന്ത് ടൈപ്പ് ഹെഡ്. ടൈപ്പ് ഹെഡിൻ്റെ ടൈപ്പ് ഫേസിൽ എന്താ 2 ലെറ്റേഴ്സ് ആയിരിക്കും ഉണ്ടാവുക. ഇനി നോക്കിയേ, ഇപ്പം ഈ ഒരു പോർഷനാണ് സെഗ്മെൻ്റ് എന്ന് പറയുന്നത്. ഈ സെഗ്മെൻറ്റിൻ്റെ കോമ്പ് പോലെ ഇരിക്കുന്ന ഈ ഒരു പാർട്ട്, ഇതിൻ്റെ ഷേപ്പ് എന്താണെന്ന് വെച്ചാൽ എന്താണ്, ഒരു കർവേച്ചർ ഷേപ്പാണ് അല്ലേ, അല്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പാണ് ഏതിനുള്ളത്, ഈ ഒരു സെഗ്മെൻറ്റിനുള്ളത്. ഈ സെഗ്മെൻറ്റിൻ്റെ ഇടയിൽ കണ്ടോ, ഇവിടെ ഓരോ വിടവുകളുണ്ട് കണ്ടോ. ഈ വിടവുകളുടെ ഇടയിലേക്കാണ് ഈ ടൈപ്പ് ബാർ കണക്ട് ചെയ്തിരിക്കുന്നത്. ഓരോ ടൈപ്പ് ബാറും ഈ സെഗ്മെൻറ്റിൻ്റെ വിടവുകൾക്കിടയിലാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്ത് വെച്ചിട്ടാണ് ഈ സെഗ്മെൻറ്റുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇതിനെ ഫൽക്രം വയർ എന്ന് പറയുന്ന ഫൽക്രം വയർ യൂസ് ചെയ്തിട്ടാണ് ഈ സെഗ്മെൻറ്റിനെയും ടൈപ്പ് ബാറിനെയും തമ്മിൽ കണക്ട് ചെയ്തിരിക്കുന്നത്. ഇനി ഇതെന്താണ്, ഇത് നമ്മൾ പറഞ്ഞു ഇത് ടൈപ്പ് ഗൈഡ് ആണെന്ന് പറഞ്ഞു. ഈ ടൈപ്പ് ഗൈഡിനെ അറിയപ്പെടുന്നത് പ്രിൻറ്റിംഗ് പോയിൻ്റ് അല്ലെങ്കിൽ കോമൺ ഗൈഡ് എന്നൊക്കെ അറിയപ്പെടും. അപ്പോൾ ഈ ടൈപ്പ് ഗൈഡ് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന് ചോദിക്കും. എന്താണ്, ചാമോയിസ് ലെതർ യൂസ് ചെയ്തിട്ടാണ് ടൈപ്പ് ഗൈഡ് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഓരോന്നും ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് എന്ന് പറയുന്നത് എന്താ, ഓരോ ടൈപ്പ് ബാറും വന്ന് ഈ സിലിണ്ടറിൽ പ്രസ്സാകുന്ന റിബൺ വഴി സിലിണ്ടറിൽ പ്രസ്സാകുന്നത് ഏത് വഴിയാണ്, ഈ സെൻറ്റർ പോയിൻ്റ് വഴിയാണ്. അതുകൊണ്ടാണ് ഇതിനെ കോമൺ സെൻറ്റർ അല്ലെങ്കിൽ പ്രിൻറ്റിംഗ് പോയിൻ്റ് എന്നൊക്കെ അറിയപ്പെടുന്നത്. ഈ ടൈപ്പ് ഗൈഡിന് തൊട്ട് താഴെയായിട്ടാണ് ഏത് കാണപ്പെടുന്നത്, സെഗ്മെൻ്റ് ഉള്ളത്. സെഗ്മെൻറ്റ് കോമ്പ് പോലത്തെ ഒരു ഷേപ്പാണ് ഈ സെഗ്മെൻറ്റിനുള്ളത്. സെഗ്മെൻറ്റിൻ്റെ ഇടയിലൂടെ, അതായത് സെഗ്മെൻറ്റിൻ്റെ ഓരോ വിടവുകളിലൂടെയുമാണ് ടൈപ്പ് ബാർ കണക്ട് ചെയ്തിരിക്കുന്നത്. ടൈപ്പ് ബാറിൻ്റെ അറ്റത്താണ് എന്തുള്ളത്, ടൈപ്പ് ഹെഡ് അല്ലെങ്കിൽ ടൈപ്പ് ഫേസ് ഉള്ളത്. ടൈപ്പ് ഫേസിൽ എത്ര ലെറ്റേഴ്സ് വീതം ഉണ്ടെന്ന് ചോദിച്ചാൽ ഓരോ ടൈപ്പ് ഫേസിലും 2 ലെറ്റേഴ്സ് വീതമായിരിക്കും ഉള്ളത്. പിന്നെ ഈ ടൈപ്പ് ഫേസ് വന്ന് പതിക്കുന്ന ഈ ഒരു പോർഷൻ ഉണ്ട്, ഇതിനെ നമ്മൾ ടൈപ്പ് ബാർ കുഷൻ എന്ന് പറയും. കണ്ടോ, ഈ ടൈപ്പ് ഫേസ് വന്ന് ഇവിടെ ഇങ്ങനെ പതിക്കുന്ന ഈ ഒരു പോർഷൻ ഉണ്ട്, ഇതാണ് ടൈപ്പ് ബാർ കുഷൻ എന്ന് പറയുന്നത്. നമ്മുടെ ഈ ടൈപ്പ് ഹെഡിന് അല്ലെങ്കിൽ ടൈപ്പ് ബാറിന് ഇഞ്ചുറി ഉണ്ടാകാതെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏത് യൂസ് ചെയ്യുന്നത്, ഈ ടൈപ്പ് ബാർ കുഷൻ യൂസ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ടൈപ്പ് ബാർ എവിടെയാണ് റെസ്റ്റ് ചെയ്യുന്നത്, ഈ ഒരു പോർഷനാണ് ഏത് ടൈപ്പ് ബാസ്ക്കറ്റ് എന്ന് പറയുന്നത്. ഈ പാർട്ട് നമ്മൾ എന്ത് ചെയ്യത്തില്ല, ഓയിൽ ചെയ്യത്തില്ല. അതായത് നമ്മുടെ പേപ്പറുമായിട്ട് ടച്ച് ഉള്ള പാർട്ടാണ് ഈ ഒരു പാർട്ടെന്ന് പറയുന്നത്. നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ പേപ്പറുമായിട്ട് ടൈപ്പ് ബാറൊക്കെ ടച്ച് ആവും. അപ്പോൾ ഓയിൽ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് നമ്മുടെ പേപ്പറിൽ പറ്റും. അതുകൊണ്ട് ഈ ഒരു ഭാഗം നമ്മൾ ഓയിൽ ചെയ്യത്തില്ല. ടൈപ്പ് ബാർ അല്ലെങ്കിൽ ടൈപ്പ് ബാസ്ക്കറ്റോ അതിൻ്റെ പാർട്സുകൾ നമ്മൾ എന്ത് ചെയ്യത്തില്ല, ഓയിൽ ചെയ്യത്തില്ല. ഇത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ പെട്രോൾ യൂസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ഈ ഒരു പാർട്ട് ക്ലീൻ ചെയ്യുന്നത്. നമ്മൾ പറഞ്ഞു ടൈപ്പ് ബാർ കുഷൻ എന്താണ്, ഈ ടൈപ്പ് ബാസ്ക്കറ്റിലാണ് ടൈപ്പ് ബാർസ് റെസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ അല്ലെങ്കിൽ ടൈപ്പ് ബാർ കുഷനിലാണ് നമുക്ക് പറയാം. ഇത് ഇവിടെ ഇരിക്കുന്നത് ഈ ടൈപ്പ് ബാർ കുഷനിലാണ് ഇത് ഇവിടെ ഇരിക്കുന്നത് അല്ലേ. അപ്പോൾ ഇതെന്താണ്, ഇതൊരു റബ്ബർ പാർട്ടാണ്. ഇതെന്തിന് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചാൽ കണ്ടോ, ഇതൊരു റബ്ബർ പാർട്ടാണ്. ഈ റബ്ബർ പാർട്ട് എന്ത് ചെയ്യും, ഇതിങ്ങനെ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ ചെന്നിട്ട് തിരിച്ചിവിടെ വന്ന് പതിക്കുമ്പോൾ ഇവിടെ വന്ന് തട്ടുമ്പോൾ എന്ത് ചെയ്യും, സൗണ്ട് ഉണ്ടാകും. ഇപ്പം മെറ്റൽ പാർട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഭയങ്കര സൗണ്ട് ഉണ്ടാകും. അങ്ങനെ സൗണ്ടൊന്നും ഉണ്ടാകാതിരിക്കാനും ഈ മെറ്റലിൽ വന്ന് തട്ടുമ്പോഴുള്ള ഇതിൻ്റെ ഡാമേജസ് ഇല്ലാതാക്കാനും വേണ്ടിയിട്ടാണ് ഏത് യൂസ് ചെയ്യുന്നത്, ഈ ടൈപ്പ് ബാർ കുഷൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെന്താ പറഞ്ഞേ, ടൈപ്പ് ബാസ്ക്കറ്റിൽ പറഞ്ഞു, ടൈപ്പ് ബാസ്ക്കറ്റിൻ്റെ പാർട്ട് ഏത് പറഞ്ഞു, ടൈപ്പ് ഗൈഡ് പറഞ്ഞു, സെഗ്മെൻറ്റ് പറഞ്ഞു, അതുപോലെ തന്നെ ടൈപ്പ് ബാർ പറഞ്ഞു, ടൈപ്പ് ഹെഡും ടൈപ്പ് ഫേസും പറഞ്ഞു, ടൈപ്പ് ബാർ കുഷൻ പറഞ്ഞു. ഇത്രയുമാണ് ഏതിൻ്റെ പാർട്ടായിട്ട് വരുന്നത്, ഈ ഒരു ടൈപ്പ് ബാസ്ക്കറ്റിൻ്റെ പാർട്ടായിട്ട് വരുന്നത്. പിന്നെ ഇതെന്ന് പറയുന്നത് എന്താണ്, നമ്മുടെ റിബൺ ആണ്. റിബൺ എവിടെയാണ്, നമ്മുടെ റിബൺ സ്പൂളിൽ റിബൺ ഷാഫ്റ്റിലാണ് ഏത് കുത്തി നിർത്തിയിരിക്കുന്ന റിബൺ കുത്തി നിർത്തിയിരിക്കുന്നത്. ഈ കാണപ്പെടുന്ന റിബൺ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ റിബൺ എന്ത് ചെയ്യുന്നുണ്ട്, മൂവ് ചെയ്യുന്നുണ്ട്. ടൈപ്പ് ചെയ്യുമ്പോൾ റിബണിന് എന്ത് മൂവ്മെൻ്റാണ് ഉണ്ടാകുന്നത്, അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻ്റാണ് ഉണ്ടാകുന്നത്. കണ്ടോ, മുകളിലോട്ടും താഴോട്ടും അത് മൂവ് ചെയ്യും. അപ്പോൾ റിബണിൻ്റെ മൂവ്മെൻറ്റ് ചോദിക്കും.
റിബണിൻ്റെ മൂവ്മെൻറ്റ്, റിബണിന് നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ റിബൺ ഈ ഷാഫ്റ്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യും. ഇതിന് നമ്മൾ എന്ത് പറയും? ലെങ്ത് വൈസ് മൂവ്മെൻ്റ് എന്ന് പറയും. റിബണിനുള്ള മൂവ്മെൻറ്റാണ് ലെങ്ത് വൈസ് മൂവ്മെൻ്റ് ഉണ്ട്. പിന്നെ ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ ഫില്ലായതിനു ശേഷം ഈ റിബൺ തിരിച്ച് ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? തിരിച്ച് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ അതിനെന്തുണ്ട്? റിവേഴ്സ് മൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ലെങ്ത് വൈസ് മൂവ്മെൻ്റ് ഉണ്ട്, റിവേഴ്സ് മൂവ്മെൻ്റ് ഉണ്ട്, പിന്നെ എന്താണ്? അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻ്റ് ഉണ്ട്. അപ്പം റിബണിൻ്റെ മൂവ്മെൻ്റ് എന്ന് പറയുന്നത് 3 ടൈപ്പ് മൂവ്മെൻ്റ് ആണ്. ലെങ്ത് വൈസ് മൂവ്മെൻ്റ് ഉണ്ട്, റിവേഴ്സ് മൂവ്മെൻ്റ് ഉണ്ട്, അപ്പ് ആൻഡ് ഡൗൺ മൂവ്മെൻ്റ് ഉണ്ട്. പിന്നെ നമുക്ക് പറയാനുള്ളത് ഇത് സിലിണ്ടർ പാർട്ടാണ്. അറിയാലോ ഇതെന്താണ്? ഇത് പേപ്പർ ബെയിൽ റോളാണ്, അല്ല പേപ്പർ ബെയിലാണ്. ഇത് നോക്കി ഇവിടെ 2 റബ്ബർ പാർട്ടുണ്ട്, പേപ്പർ ബെയിൽ റോളർ. അപ്പം ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത്? ഇത് നമ്മളെ ഈ പേപ്പർ ബെയിൽ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പേപ്പറിനെ ഇവിടെ സിലിണ്ടറുമായിട്ട് ഫിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇത് ഹെൽപ്പ് ചെയ്യുന്നത് പേപ്പറിൻ്റെ അറ്റം വരെ നമുക്ക് ടൈപ്പ് ചെയ്യാം. ഒരു പേപ്പർ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ ഫിക്സ് ചെയ്ത് നിർത്തും. അപ്പോൾ ഈ പേപ്പറിൻ്റെ അറ്റം വരെ നമുക്ക് ടൈപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കാറ്റത്ത് പേപ്പർ കിടന്ന് ആടാതെയൊക്കെ നമ്മളെ എന്ത് ഹെൽപ്പ് ചെയ്യും? ഈ പേപ്പർ ബെയിൽ ഹെൽപ്പ് ചെയ്യും. നോക്കി, ഇതാണ് സിലിണ്ടർ. സിലിണ്ടർ എന്ന് പറയുന്നത് എന്താണ്? ഒരു റബ്ബർ പാർട്ടാണ്. നമ്മുടെ ടൈപ്പ് റൈറ്ററിൽ യൂസ് ചെയ്ത റബ്ബർ പാർട്ടാണ് ഏതെന്ന് പറയുന്നത്? സിലിണ്ടർ എന്ന് പറയുന്നത്. അപ്പം ഈ സിലിണ്ടർ നിർമ്മിച്ചിരിക്കുന്ന എന്ത് ടൈപ്പ് റബ്ബർ കൊണ്ടാണെന്ന് ചോദിക്കും. 3 ടൈപ്പ് റബ്ബേഴ്സ് സിലിണ്ടറിൽ യൂസ് ചെയ്യാം. സോഫ്റ്റ് റബ്ബർ യൂസ് ചെയ്യുന്നുണ്ട്, മീഡിയം റബ്ബർ യൂസ് ചെയ്യുന്നുണ്ട്, ഹാർഡ് റബ്ബർ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം സോഫ്റ്റ് റബ്ബർ എന്ന് പറഞ്ഞാൽ എന്താ? ഡ്യൂപ്ലിക്കേറ്റേഴ്സിലൊക്കെ ഇംപ്രഷൻ റോളറായിട്ട് യൂസ് ചെയ്യുന്നത് ഏതാണ്? സോഫ്റ്റ് റബ്ബറാണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ നോർമലി യൂസ് ചെയ്യുന്ന ഇതുപോലെയുള്ള ടൈപ്പ് റൈറ്ററിലൊക്കെ യൂസ് ചെയ്യുന്ന റബ്ബർ എന്ന് പറയുന്നത് മീഡിയം റബ്ബർ എന്ന് പറയും, അല്ലെങ്കിൽ മീഡിയം ഹാർഡൻഡ് റബ്ബർ എന്നോ ഹാർഡൻഡ് ഇന്ത്യ റബ്ബർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതുപോലെ തന്നെ ഹാർഡ് റബ്ബർ യൂസ് ചെയ്യും. നമ്മൾ സ്റ്റെൻസിൽ കട്ടിങ്ങിന് വേണ്ടി യൂസ് ചെയ്യുന്ന റബ്ബറാണ് ഇത് ഹാർഡ് റബ്ബർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ ടൈപ്പിങ്ങിൽ സാധാരണ ടൈപ്പ് റൈറ്ററിൽ യൂസ് ചെയ്യുന്നത് മീഡിയം റബ്ബറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ സിലിണ്ടറിൻ്റെ 2 സൈഡിലും ഓരോ നോബുണ്ട്, കണ്ടോ? നമുക്ക് ഈ സിലിണ്ടറിനെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യിക്കാൻ പറ്റും. ഈ സൈഡിലുമുണ്ട്, ഈ സൈഡിലുമുണ്ട്. ഇതിനെ നമ്മൾ പ്ലാറ്റൻ നോബ് അല്ലെങ്കിൽ സിലിണ്ടർ നോബ് അല്ലെങ്കിൽ തമ്പ് വീൽ എന്നൊക്കെ പറയും. എന്തിനു വേണ്ടിയിട്ടാണ്? സിലിണ്ടറിനെ റൊട്ടേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ പറയാനുള്ളത് ക്യാരേജ് ആണ്. ക്യാരേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ, കണ്ടോ, നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ മൂവ് ചെയ്യുന്ന പൊസിഷനാണ് ഏതെന്ന് പറയുന്നത്? ക്യാരേജ് എന്ന് പറയുന്നത്. നമുക്ക് മൂവ് ചെയ്യിക്കാൻ, എങ്ങോട്ടൊക്കെ മൂവ് ചെയ്യിക്കാൻ? നമുക്ക് ലെഫ്റ്റിലോട്ടും റൈറ്റിലോട്ടും. കണ്ടോ, ഞാൻ ഇപ്പം ക്യാരേജ് റിലീസ് ലെവർ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എങ്ങനെയാണ്? കണ്ടോ, ഇപ്പോൾ റൈറ്റിലോട്ട് മൂവ് ചെയ്യാം, ലെഫ്റ്റിലോട്ട് മൂവ് ചെയ്യാം. അപ്പോൾ 2 ഡയറക്ഷനിൽ നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റുന്ന പാർട്ടാണ് ഏതെന്ന് പറയുന്നത്? ക്യാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ ക്യാരേജിൻ്റെ ഇതാണ് ക്യാരേജ് റിലീസ് ലെവർ. കണ്ടോ, ഇതിൽ ഞാൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ഇങ്ങോട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. അതുപോലെ തന്നെ ഇവിടെയുമുണ്ട് ഒരു ക്യാരേജ് റിലീസ് ലെവർ. അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാം. അപ്പോൾ എത്ര ക്യാരേജ് റിലീസ് ലെവർ ഉണ്ടെന്ന് ചോദിച്ചാൽ 2 ക്യാരേജ് റിലീസ് ലെവർ ഉണ്ട്. ലെഫ്റ്റ് സൈഡിലുമുണ്ട്, റൈറ്റ് സൈഡിലുമുണ്ട്. ക്യാരേജ് റിലീസ് ലെവർ യൂസ് ചെയ്ത് 2 സൈഡിലേക്ക് നമുക്ക് മൂവ് ചെയ്യിക്കാം. പിന്നീട് നമ്മുടെ നമ്മൾ സാധാരണ ടൈപ്പ് ചെയ്യുമ്പോൾ എവിടെയായിരിക്കും? നമ്മുടെ ക്യാരേജ് എന്ന് പറയുന്നത് റൈറ്റ് സൈഡിലായിരിക്കും. ഇതാണ് ക്യാരേജ് റിട്ടേൺ ലെവർ. കണ്ടോ, ഈ ഒരു ലെവർ, ഇതാണ് ക്യാരേജ് റിട്ടേൺ ലെവർ എന്ന് പറയുന്നത്. ഇതിൽ പിടിച്ചാണ് നമ്മളിങ്ങനെ റൈറ്റ് സൈഡിലേക്ക് നമ്മുടെ ക്യാരേജിനെ കൊണ്ടുവെക്കുന്നത്. അതിനുശേഷം നമ്മൾ ടൈപ്പ് ചെയ്യുകയാണ്. നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യുമ്പോൾ ക്യാരേജ് എങ്ങോട്ടേക്ക് മൂവ് ചെയ്യും? ലെഫ്റ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യും. കണ്ടോ, ക്യാരേജ് ലെഫ്റ്റിലേക്ക് മൂവ് ചെയ്യും നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ. ഇപ്പം നമ്മൾ പറയുന്നത് നമ്മൾ ക്യാരക്ടർ കീസ്, അതായത് നമ്മൾ ABCD, അതുപോലെ തന്നെ സ്പേസ് ബാർ, ടാബുലേറ്റർ ബാർ, ഇങ്ങനെയുള്ള കീസൊക്കെ യൂസ് ചെയ്യുമ്പോൾ ക്യാരേജ് എങ്ങോട്ടേക്കാണ് മൂവ് ആകുന്നത്? റൈറ്റ് സൈഡിൽ നിന്നും ലെഫ്റ്റിലേക്കായിരിക്കും മൂവ് ആകുന്നത്. ഇനി നമ്മുടെ ബാക്ക് സ്പേസ് കീ ഉണ്ട്. നമ്മൾ ബാക്ക് സ്പേസ് കീ യൂസ് ചെയ്താൽ ഇതാണ് നമ്മുടെ ബാക്ക് സ്പേസ് കീ എന്ന് പറയുന്നത്. കണ്ടോ, ഈ ബാക്ക് സ്പേസ് കീ ഞാൻ യൂസ് ചെയ്യുമ്പോൾ നോക്കിയേ, ക്യാരേജ് എങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നത്? റൈറ്റിലോട്ടാണ് മൂവ് ചെയ്യുന്നത്. അപ്പോൾ റൈറ്റിലേക്ക് മൂവ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഏതാണ്? ബാക്ക് സ്പേസ് കീ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാരേജ് എങ്ങോട്ട് മൂവ് ചെയ്യും? റൈറ്റ് സൈഡിലേക്ക് മൂവ് ചെയ്യും. നമ്മളല്ലാതെ ക്യാരക്ടർ കീസൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാരേജ് റൈറ്റിൽ നിന്നും ലെഫ്റ്റിലേക്കായിരിക്കും മൂവ് ചെയ്യുന്നത്.
ഇനി നമുക്കിതിനകത്തേക്ക് നോക്കിയാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും വൈറ്റ് കളറിൽ ചെറിയ കണ്ടോ റബ്ബർ ബോൾസ് പോലെ പാർട്ട് കാണുന്നുണ്ടോ? ഇതാണ് ഫീഡ് റോളേഴ്സ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ പേപ്പറിനെ കറക്റ്റായിട്ട് ഫീഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഏത് യൂസ് ചെയ്യുന്നത്? ഫീഡ് റോളർ യൂസ് ചെയ്യുന്നത്. അപ്പം ഇതെന്ന് പറയുന്നത് എന്താണ്? റബ്ബർ പാർട്ടാണ്. ഇവിടെ ഒരു സെറ്റ് നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതൊരു സെറ്റാണ്. ഇതുപോലെ അകത്തൊരു സെറ്റുണ്ട്. അങ്ങനെ 2 സെറ്റ് അല്ലെങ്കിൽ 4 എണ്ണം എന്ന് പറയാം. നമുക്ക് 2 സെറ്റ് ഫീഡ് റോളേഴ്സ് ആണ് നമ്മുടെ ഇതിനകത്തുള്ളത്. അതുപോലെ തന്നെ ഇവിടെ ഒരു ലെവർ ഉണ്ട്. എന്താണ്? ഫീഡ് റോൾ റിലീസ് ലെവർ. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫീഡ് റോൾ റിലീസ് ചെയ്യാൻ പറ്റും. അപ്പം പേപ്പറിനെ ഫിക്സ് ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ടാണ് ഏത് യൂസ് ചെയ്യുന്നത്? ഫീഡ് റോളർ യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ സൈഡിൽ കാണപ്പെടുന്ന ഈ ഒരു പല്ല് പോലെ ഇരിക്കുന്ന ഈ ഒരു പാർട്ടുണ്ടല്ലോ, ഇതാണ് സിലിണ്ടർ റാഷറ്റ് വീൽ എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഇതെന്താണ്? ക്യാരേജ് റിട്ടേൺ ലെവറാണ്. ഈ ക്യാരേജ് റിട്ടേൺ ലെവറിനോട് ചേർന്ന് ഒരു ചെറിയ ഒരു ഹുക്ക് പോലെ കാണപ്പെടും. ഇതാണ് ലൈൻ സ്പേസ് പോൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ ക്യാരേജ് റിട്ടേൺ ലെവർ ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യുക? മൂവ് ചെയ്യിക്കുമ്പോൾ ഈ ലൈൻ സ്പേസ് പോൾ ഈ സിലിണ്ടർ റാഷറ്റ് വീലുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അപ്പോൾ ഇതുവഴിയാണ് എന്ത് ചെയ്യുന്നത്? ഈ ക്യാരേജ് മൂവ് ആകുന്നത്. നമ്മളിങ്ങനെ കൊടുക്കും. കണ്ടോ, ഇത് മൂവ് ആവുന്നുണ്ടോ? ഇതുപോലെ നമുക്ക് മൂവ് ചെയ്യിക്കാൻ പറ്റുന്നത് എന്താ? ഈ ക്യാരേജ് റിട്ടേൺ ലെവർ എന്താണ്? ഈ ലൈൻ സ്പേസ് പോൾ വഴി ഈ സിലിണ്ടർ റാഷറ്റ് വീലുമായിട്ട് കണക്റ്റഡ് ആയിരിക്കും. അതിൽ നമുക്ക് എന്ത് ചെയ്യുന്നു? അതിൽ പ്രസ് ആകുമ്പോഴാണ് നമുക്ക് ക്യാരേജിനെ മൂവ് ചെയ്യിക്കാൻ പറ്റുന്നത്. ടൈപ്പ് റൈറ്ററിൽ മെയിനായിട്ടുമുള്ള റബ്ബർ പാർട്ട് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏതൊക്കെയാണ്? നമ്മുടെ സിലിണ്ടർ ഏതാണ്? ഒരു റബ്ബർ പാർട്ടാണ്. പിന്നെ ഫീഡ് റോളർ നമ്മൾ കാണിച്ചുള്ളത് ഇതിനകത്തുള്ള ഫീഡ് റോളർ റബ്ബർ പാർട്ടാണ്. അതുപോലെ തന്നെ ഈ പേപ്പർ ബെയിൽ റോളർ ഇതെന്താണ്? റബ്ബർ പാർട്ടാണ്. അതുപോലെ തന്നെ ടൈപ്പ് റൈറ്റർ ഫീറ്റ് ഇതെന്താണ്? റബ്ബർ പാർട്ടാണ്. പിന്നെ ഉള്ള ഒരു പാർട്ടെന്ന് പറഞ്ഞാൽ പുഷ് ബട്ടണാണ്. നമ്മുടെ ലെഫ്റ്റ് തമ്പ് വീലിലായിട്ടാണ് എന്ത് കാണപ്പെടുന്നത്? പുഷ് ബട്ടൺ കാണപ്പെടുന്നത്. ഈ പുഷ് ബട്ടൺ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നമ്മൾക്കിപ്പോൾ എന്താ ലൈൻ സ്പേസ് നമ്മൾ ഈ ക്യാരേജ് റിട്ടേൺ ലെവർ യൂസ് ചെയ്തിട്ട് ലൈൻ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് ഓരോ ലൈൻ ബൈ ലൈനായിട്ട് വരാം. അപ്പോൾ നമ്മൾ ഈ ഇക്വേഷൻസ് H2SO4 A+B² എന്നൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് എന്താ വേരിയബിൾ ലൈൻ സ്പേസിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പുഷ് ബട്ടൺ യൂസ് ചെയ്യുന്നത്. അതായത് ഫ്രാക്ഷണൽ മെത്തേഡ്സോ അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ സിമ്പിൾസോ ഇക്വേഷൻസോ ഒക്കെ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ ഏത് യൂസ് ചെയ്യുന്നത്? പുഷ് ബട്ടൺ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഉള്ള ഈ ഒരു പാർട്ട് കണ്ടോ, ഇതാണ് പേപ്പർ സൈഡ് ഗൈഡ് എന്ന് പറയുന്നത്. നമ്മുടെ ക്യാരേജിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടായിരിക്കും ഈ പേപ്പർ സൈഡ് ഗൈഡ് ഉള്ളത്. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പേപ്പറിൽ ഒരുപാട് പേപ്പറിൽ നമ്മളിങ്ങനെ ടൈപ്പ് ചെയ്യേണ്ടി വരുമ്പോൾ എല്ലാ പേപ്പേഴ്സിലും യൂണിഫോം ആയിട്ടുള്ള മാർജിൻ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഏത് യൂസ് ചെയ്യുന്നത്? ഈ പേപ്പർ സൈഡ് ഗൈഡ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ ഒരു സ്കെയിലുണ്ട്. ഇത് കണ്ടോ, ഇത് ക്യാരേജ് സ്കെയിലാണ്. നമ്മുടെ ക്യാരേജിൻ്റെ സ്കെയിൽ സൈസ് ഓരോ സൈസിനനുസരിച്ചിട്ടായിരിക്കും ഈ സ്കെയിൽ വരുന്നത്. അപ്പം നമ്മൾ പല സൈസ് ക്യാരേജ് പഠിച്ചിട്ടുണ്ട്. ഫൂൾസ് ക്യാപ്പ്, ബ്രീഫ്, അതുപോലെ തന്നെ ഡ്രാഫ്റ്റ്, പോളിസി, മാനിഫെസ്റ്റ്, എക്സ് മാനിഫെസ്റ്റ്, ഇങ്ങനെ 6 സൈസ് ക്യാരേജ് ഉണ്ട്. അപ്പം ഈ ഒരു ക്യാരേജിൻ്റെ സൈസ് കണ്ടോ, ഇതെന്ന് പറയുന്നത് 100 ആണ്. അപ്പം നമ്മൾ പഠിച്ചിട്ടുണ്ട് ഏതാണ്? ഏത് ക്യാരേജാണ്? ഫൂൾസ് ക്യാപ്പാണ്. 80 ഡിഗ്രി ടു 100 ഡിഗ്രി ഫൂൾസ് ക്യാപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ ഡ്രാഫ്റ്റിൻ്റെത് 120 ഡിഗ്രിയാണ്. ബ്രീഫ് ആണെന്നുണ്ടെങ്കിൽ 140 ഡിഗ്രിയാണ്. പോളിസി 180 ഡിഗ്രിയാണ്. മാനിഫെസ്റ്റ് എന്ന് പറയുന്നത് 240 ഡിഗ്രിയും എക്സ് മാനിഫെസ്റ്റ് എന്ന് പറയുന്നത് 285 ഡിഗ്രി ആണെന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ഇതാണ് ഇവിടെ വരുന്നത്. ഈ സ്കെയിലിൽ അതനുസരിച്ചിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ഏറ്റവും ചെറിയ സൈസ് ക്യാരേജ് ആണ് ഏതെന്ന് പറയുന്നത്? ഫൂൾസ് ക്യാപ്പ് എന്ന് പറയുന്നത് 80 to 100 ഡിഗ്രിയാണ് ഫൂൾസ് ക്യാപ്പ് ക്യാരേജിൽ വരുന്നത്. ഇത് ക്യാരേജ് സ്കെയിലാണ്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഇവിടെ ഒരു പേപ്പർ ബെയിൽ സ്കെയിലുണ്ട്. അതുപോലെ തന്നെ മാർജിനൽ സ്കെയിലുണ്ട്. അതുപോലെ തന്നെ അലൈൻമെൻറ്റ് സ്കെയിൽ. ഇതെന്ന് പറയുന്നത് എന്താ? കാർഡ് ഹോൾഡറാണ്. ഇവിടെയാണ് നമ്മൾ കാർഡിലൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള ഹോൾസ് ഉണ്ട്. കണ്ടോ, ഇതിനകത്ത് ചെറിയ ഹോൾസ് ഉണ്ട്. ഈ ഇതിനകത്ത് കാർഡ് ഹോൾഡറിനകത്ത്. ഇപ്പോൾ ഈ ഹോൾസിൽ വെച്ചിട്ട് നമുക്ക് ലൈൻസ് ഒക്കെ വെർട്ടിക്കലും ഹൊറിസോണ്ടലും ലൈൻസ് ഒക്കെ ഡ്രോ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഹോൾസ് യൂസ് ചെയ്യാം. ഇപ്പോൾ കാർഡിൽ ടൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കാർഡ് ഹോൾഡർ യൂസ് ചെയ്യുന്നത്. ഇതിനകത്തും എന്തുണ്ട്? അലൈൻമെൻറ്റ് സ്കെയിലുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ടൈപ്പ് റൈറ്ററിൽ കാണിച്ചു തന്ന് പറയാനുള്ള പോയിൻറ്റ്സ്. അപ്പോൾ ഇത് ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഏതെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ബാക്കി ക്ലാസ്സുകളിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. താങ്ക്